കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലങ്കേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സ്വാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ഒന്നാമത്തെ അധ്യായം അല്ലെ, രണ്ടാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായം നമ്മുടെ കഴിഞ്ഞു. ഇന്ന് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് തുടങ്ങാണ്. അന്തരംഗസ്ഥനായ ഭഗവാൻ. രണ്ടാമത്തെ അധ്യായം അന്തരംഗസ്ഥനായ ഭഗവാനെ കുറിച്ച്. അതായത് നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ ഭഗവാന്റെ വിരാട് രൂപത്തെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. ഇപ്പൊ രണ്ടാമത്തെ അധ്യായത്തില് ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്ന ആ ഭഗവാൻ, അന്തരംഗത്തിലിരിക്കുന്ന ഭഗവാനെ കുറിച്ചാണ് രണ്ടാമത്തെ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. എനിക്ക് ഭാഗവതം ബുക്ക് കിട്ടി മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ അധ്യായം 2 ശ്ലോകം 1.
അന്തരംഗസ്ഥനായ ഭഗവാൻ. സ്കന്ധം 2-ലെ 2-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ് നമ്മള്. ഹരേ കൃഷ്ണ മാതാജി. അത് കഴിഞ്ഞ അധ്യായത്തിലത്തെ സംശയം ഇത് കഴിഞ്ഞിട്ട് ചോദിച്ചാൽ മതിയോ? ക്ലാസ് കഴിഞ്ഞിട്ട് മെസ്സേജ് ഇട്ടാ മതിയായിരുന്നു. മെസ്സേജ് ഇട്ടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവം പുരാധാരണയാത്മയോനിർനഷ്ടാ സ്മൃതിം പ്രത്യവരുധ്യ തുഷ്ടാത് തഥാ സസർജേതമമോഘദൃഷ്ടിർ യഥാപ്യയാത് പ്രാഗ്വ്യവസായ ബുദ്ധി. ശ്രീശുക ഉവാച ഏവം പുരാധാരണയാത്മയോനിർനഷ്ടാം സ്മൃതിം പ്രത്യവരുധ്യ തുഷ്ടാത് തഥാ സസർജേതമമോഘദൃഷ്ടിർ യഥാപ്യയാത് പ്രാഗ്വ്യവസായ ബുദ്ധി. ചൊല്ലാം. വസുദേവായ ഉവാച ഏവം പുരാധാരണയാത്മയോനിർനഷ്ടമോഘദൃഷ്ടിർയഥാ പ്രാഗ്വ്യവസായ ബുദ്ധി. ഉവാച ഏവം പുരാധാരണയാത്മയോനിർനഷ്ടാ സ്മൃതിം പ്രത്യവരുധ്യ തുഷ്ടാത് യഥാ സസർജേതമമോഘദൃഷ്ടിർ പ്രാഗ്വ്യവസായ ബുദ്ധി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശുക ഉവാച. ശുകദേവ ഗോസ്വാമി പറഞ്ഞു, ഏവം അതേ വിധത്തിൽ പുര പ്രപഞ്ചാവിർഭാവത്തിനു മുമ്പ് ധാരണയ അത്തരം സങ്കല്പനത്താൽ ആത്മയോഗി ബ്രഹ്മാവിന്റെ നഷ്ടം സ്മൃതി ഓർമ്മ പ്രത്യവരുദ്ധ്യ ബോധാവസ്ഥ പുനരാർജിച്ചുകൊണ്ട് തുഷ്ടാത് ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് തഥ അനന്തരം സസർജ സൃഷ്ടിച്ചു ഇതം ഈ ഭൗതിക ലോകം അമോഘമായ ദൃഷ്ടി അതായത് ശുദ്ധമായ കാഴ്ചശക്തി പ്രാപ്തമാക്കിയ ഒരുവൻ യഥാ പോലെ അപ്യയാത് സൃഷ്ടിച്ചു പ്രാഗ് മുമ്പത്തെ പോലെ വ്യവസായ തീർച്ചപ്പെടുത്തി ബുദ്ധി വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, പൂർവോക്തമായി പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് ബ്രഹ്മാവ് വിരാട് രൂപത്തെ ധ്യാനിച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരുന്ന അവബോധം വീണ്ടും കിട്ടി. അപ്രകാരം മുമ്പുണ്ടായിരുന്ന പോലെ സൃഷ്ടികർമ്മത്തിന് അദ്ദേഹത്തിന് വീണ്ടും കഴിവുണ്ടായി. ഇവിടെ ശുകദേവ മഹർഷി പറയാണ്, പൂർവോക്തമായിട്ട് എന്താ പറയുന്നത്? പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് ബ്രഹ്മാവ് വിരാട് രൂപത്തെ ധ്യാനിച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്തിയത് കൊണ്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ അവബോധം തിരിച്ചു കിട്ടിയെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അവബോധം നഷ്ടപ്പെട്ടിരുന്നു, അത് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയത് ഭഗവാന്റെ വിരാട് രൂപത്തെ ധ്യാനിച്ച് പ്രീതിപ്പെടുത്തിയത് കൊണ്ടാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്രകാരം മുമ്പുണ്ടായിരുന്ന പോലെ സൃഷ്ടികർമ്മത്തിന് അദ്ദേഹത്തിന് വീണ്ടും കഴിവുണ്ടായി എന്നാണ് ഇവിടെ ശുകദേവ മഹർഷി ആരോട് പറയുന്നത്? പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ ബ്രഹ്മാവിനെ കുറിച്ച് ഇതിൽ ഉദ്ധരിച്ചിരിക്കുന്ന ദൃഷ്ടാന്തം വിസ്മൃതാവസ്ഥകളിൽ ആദ്യത്തേതാണ്. അതായത് ഭഗവാന്റെ ഐഹികമായ സവിശേഷ ലക്ഷണങ്ങളിൽ ഒന്നിന്റെ അവതാരമാണ് ബ്രഹ്മാവ്. ഭൗതിക പ്രകൃതിയുടെ രാജസിക ഗുണത്തിലെ അവതാരമാകയാൽ മനോഹരമായ ഭൗതിക സൃഷ്ടിയുടെ ആവിഷ്കരണത്തിന് ഭഗവാൻ അദ്ദേഹത്തെ അധികാരപ്പെടുത്തിയിരിക്കുന്നു. എന്നിരുന്നാലും അദ്ദേഹം അസംഖ്യം ജീവസത്തുകളിൽ ഒരുവനാകയാൽ സർഗശക്തിയുടെ കല വിസ്മരിക്കാനുള്ള പ്രവണത അദ്ദേഹത്തിനുണ്ട്. ബ്രഹ്മാവ് മുതൽ അങ്ങ് താഴേക്കിടയിലുള്ള നിസാരമായ ഉറുമ്പ് വരെയുള്ള ജീവസത്തുകളുടെ പ്രവണതയായ ഈ മറവിയെ ഭഗവാന്റെ വിരാട് രൂപ ധ്യാനത്തിലൂടെ നിർവീര്യമാക്കാവുന്നതേയുള്ളൂ. മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിന് കിട്ടുന്ന അവസരമാണിത്. ഒരുവൻ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങളെ അനുവർത്തിക്കുകയും വിരാട് രൂപത്തെ ധ്യാനിക്കാൻ ആരംഭിക്കുകയും ചെയ്യുമ്പോൾ അവന്റെ ശുദ്ധമായ അവബോധത്തിന്റെ പുനരുത്ഥാനവും ഭഗവാനുമായുള്ള ശാശ്വത ബന്ധത്തെ വിസ്മരിക്കുന്ന പ്രവണതയുടെ പ്രതിപ്രവർത്തനവും ഒരേ സമയം സംഭവിക്കുന്നു. ഈ വിസ്മൃതാവസ്ഥ ദൂരീകരിക്കപ്പെട്ടയുടൻ തന്നെ ഭഗവത്ഗീത 2:41 സൂചിപ്പിച്ചിട്ടുള്ള വ്യവസായ ബുദ്ധി ഉണ്ടാകുന്നു. ജീവസത്തയുടെ ഈ വ്യക്തവും നിശ്ചയവുമായ അറിവ് അവന് ആവശ്യമുള്ള
ഭഗവത് പ്രേമയുധ സേവനത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ബ്രഹ്മാവിനെ കുറിച്ച്, ബ്രഹ്മാവ് ഇതിൽ ഉദ്ധരിച്ചിരിക്കുന്ന ബ്രഹ്മാവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ദൃഷ്ടാന്തം എങ്ങനെയാണ്? വിസ്മൃതാവസ്ഥകളിൽ ആദ്യത്തേത്. അതായത് ഇവിടെ എന്താ പറഞ്ഞ, ഭഗവാന്റെ സവിശേഷ ലക്ഷണങ്ങളിൽ ഒന്നിന്റെ അവതാരമാണ് ആര്? ബ്രഹ്മാവ്. സൃഷ്ടികർമ്മം നടത്താനായിട്ട് ഭഗവാൻ ബ്രഹ്മാവിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതുപോലെ ഇവിടെ ഭൗതിക പ്രകൃതിയുടെ രാജസിക ഗുണത്തിന്റെ അവതാരമായതുകൊണ്ട് തന്നെ മനോഹരമായ ഭൗതിക സൃഷ്ടിയുടെ ആവിഷ്കരണത്തിന് ഭഗവാൻ അദ്ദേഹത്തെയാണ് അധികാരപ്പെടുത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും അസംഖ്യം ജീവാത്മാക്കളിലെ ഒരുവനായതുകൊണ്ട് തന്നെ ആ സർഗശക്തിയുടെ കല വിസ്മരിക്കാനുള്ള പ്രവണത അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അദ്ദേഹത്തിനും എന്തുണ്ട്? ആ സർഗശക്തി, ആ സൃഷ്ടിയുടെ ആ ശക്തികള് വിസ്മരിക്കാനുള്ള ഒരു പ്രവണത ആർക്കുണ്ട്? ജീവാത്മാവായിട്ടുള്ള ബ്രഹ്മാവിനുണ്ട്. കാരണം ബ്രഹ്മാവ് മുതൽ അങ്ങ് താഴേക്കിടയിലുള്ള നിസാരമായ ഉറുമ്പ് വരെയുള്ള ജീവസത്തകളുടെ പ്രവണതയായ ഈ മറവിയെ ഭഗവാന്റെ വിരാട് രൂപ ധ്യാനത്തിലൂടെ നിർവീര്യമാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഭഗവാനെ നമുക്ക് എപ്പോഴും നമ്മൾ സ്മരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കി തരുന്നത്. കാരണം ബ്രഹ്മാവിന് പോലും എന്ത് സംഭവിക്കുന്നുണ്ട്? ഭഗവാനെ വിസ്മരിച്ചു പോകുന്നുണ്ട്. അപ്പോ അങ്ങനത്തെ സമയത്ത് ബ്രഹ്മാവ് മുതൽ താഴേക്കിടയുള്ള നിസാരമായ ഉറുമ്പ് വരെയുള്ള ജീവാത്മാക്കളുടെ പ്രവണതയാണെന്ത്? മറവി എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ വിരാട് രൂപ ധ്യാനത്തിലൂടെ നിർവീര്യമാക്കിയെടുക്കാവുന്നതേയുള്ളൂ. മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിന് കിട്ടുന്ന ഒരു അവസരമാണിത്. അപ്പൊ ഒരുവൻ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങളെ അനുവർത്തിക്കുകയും ഒപ്പം തന്നെ ഭഗവാന്റെ വിരാട് രൂപത്തെ ധ്യാനിക്കാൻ ആരംഭിക്കുകയും ചെയ്യുമ്പോൾ അവന്റെ ശുദ്ധമായ അവബോധത്തിന്റെ പുനരുത്ഥാനവും ഭഗവാനുമായുള്ള ശാശ്വത ബന്ധത്തെ വിസ്മരിക്കുന്ന പ്രവണതയുടെ പ്രതിപ്രവർത്തനവും ഒരേ സമയം സംഭവിക്കുന്നു. അപ്പൊ വിരാട് രൂപത്തെ ധ്യാനിക്കുക, ഒപ്പം തന്നെ ഭാഗവത നിർദ്ദേശങ്ങൾ അനുസരിച്ചു പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ശുദ്ധമായ അവബോധത്തിന്റെ പുനരുത്ഥാനം ഉണ്ടാകുന്നവിടെ. ഒപ്പം തന്നെ ഭഗവാന്റെ ശാശ്വത ബന്ധത്തെ വിസ്മരിക്കാനുള്ള പ്രവണതയുടെ പ്രതിപ്രവർത്തനവും അവിടെ സംഭവിക്കും. അപ്പോ ഭഗവാന്റെ ആ ശാശ്വതമായ ബന്ധത്തെ നമ്മൾ പിന്നെ വിസ്മരിക്കുന്നില്ല. ഈ വിസ്മൃതാവസ്ഥ ദൂരീകരിക്കപ്പെട്ട ഉടൻ തന്നെ ഭഗവത്ഗീത 2:41 സൂചിച്ചിട്ടുള്ള ആ വ്യവസായാത്മിക ബുദ്ധി അല്ലെ, വ്യവസായാത്മിക ബുദ്ധി സമാധാനവിധീയത എന്ന് പറഞ്ഞല്ലേ. അപ്പൊ നമുക്ക് സംഭവിക്കപ്പോ ഈ സംഭവം, ഈ വിസ്മൃതാവസ്ഥ മാറിക്കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് എന്ത് വരും? ആ ബുദ്ധി വരും. നമുക്ക് ജീവസത്തയുടെ ഈ വ്യക്തവും നിശ്ചയവുമായ അറിവ് അവന് ആവശ്യമുള്ള ഭഗവത് പ്രേമയുധ സേവനത്തിലേക്ക് നയിക്കും. അപ്പൊ ജീവാത്മാവിന്റെ ഈ വ്യക്തമായിട്ടും നിശ്ചയമായിട്ടുള്ള അറിവ് എന്തിലേക്ക് നയിക്കും? ആവശ്യമുള്ള ഭഗവത് പ്രേമയുധ സേവനത്തിലേക്ക് നയിക്കും. ദൈവരാജ്യം അനന്തമാണ്, ആകയാൽ ഭഗവാന്റെ സഹായഹസ്തങ്ങളും അനന്തമാണ്. ഭഗവത് സൃഷ്ടി സീമാതീതമായ ദൈവരാജ്യത്തിലെ ഭഗവാൻ എണ്ണമറ്റ സഹായഹസ്തങ്ങളാണ് ഉള്ളത്. ദൈവസൃഷ്ടിയുടെ ഓരോ മുക്കിലും മൂലയിലും അദ്ദേഹത്തിന് കൈകളും കാലുകളും കണ്ണുകളും ഒക്കെ ഉണ്ടെന്ന് ഭഗവത്ഗീത 13-ാം അധ്യായം 14 ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. അഥവാ ജീവസത്തകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിഭിന്ന അവിഭാജ്യ ഘടകങ്ങളുടെ വിസ്തരണങ്ങൾ ഭഗവാന്റെ സഹായഹസ്തങ്ങളാണെന്നും അവയെല്ലാം തന്നെ സവിശേഷ മാതൃകയിലുള്ള സേവനം ഭഗവാന് സമർപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവരാണെന്നും ഇത് അർത്ഥമാക്കുന്നു. ഭക്താത്മാവ് ബ്രഹ്മാവിന്റെ പദവിയിലുള്ള ജീവസത്ത പോലും മിഥ്യാഹംബോധത്തിൽ നിന്നുണ്ടാകുന്ന മായികമായ ഭൗതിക ശക്തിയുടെ സ്വാധീനത്താൽ ഈ വസ്തുതയെ വിസ്മരിക്കുന്നു. ഈശ്വരാവബോധത്തെ അഭയം പ്രാപിക്കുന്നതിലൂടെ ഒരുവനെ ഈ മിഥ്യാഹംബോധത്തെ നിർവീര്യമാക്കാൻ കഴിയും. ബ്രഹ്മാവിന്റെ ദൃഷ്ടാന്തത്തിൽ കൂടി വിശദമാക്കിയതുപോലെ വിസ്മൃതാവസ്ഥയാകുന്ന ലഘുനിയന്ത്രയിൽ നിന്നും പുറത്തു വരികയും ഭഗവാന്റെ യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിൽ നിവിഷ്ടമായി തീരുകയാണ് മുക്തി അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് ദൈവരാജ്യം എന്ന് പറയുന്നത് അനന്തമായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ സഹായഹസ്തങ്ങളും എങ്ങനെയാണ്? അതും അനന്തമാണ്. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയുടെ ഓരോ മുക്കിലും മൂലയിലും എന്തുണ്ട്? അദ്ദേഹത്തിന്റെ കൈകളും കാലുകളും കണ്ണുകളും ഒക്കെ ഉണ്ടെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ 13-ാം അധ്യായത്തിലെ 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ജീവസത്ത അല്ലെങ്കിൽ ജീവാത്മാവ് എന്ന് വിളിക്കപ്പെടുന്ന വിശേഷിപ്പിക്കപ്പെടുന്ന വിഭിന്ന അവിഭാജ്യ ഘടകങ്ങളുടെ വിസ്തരണങ്ങള് ഭഗവാന്റെ സഹായഹസ്തങ്ങളാണെന്ന്. അപ്പൊ ജീവാത്മാക്കള് ഭഗവാന്റെ വിസ്തരണങ്ങളാണ്, അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കള് ഭഗവാന്റെ സഹായഹസ്തങ്ങളാണെന്നും അവയെല്ലാം തന്നെ
സവിശേഷ മാതൃകയിലുള്ള സേവനം ഭഗവാന് സമർപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളവരാണെന്നും ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എന്താണ്, എല്ലാവർക്കും ഒരു സവിശേഷ സേവനമുണ്ട്, ഭഗവാന് വേണ്ടി സമർപ്പിക്കാനായിട്ട് ഉണ്ട്. അപ്പൊ അത് എല്ലാ ജീവാത്മാക്കളും തന്നെ സവിശേഷ മാതൃകയിലുള്ള സേവനം ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളവരാണെന്നും ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ പെത്താത്മാവ് ബ്രഹ്മാവിന്റെ പദവിയിലുള്ള ജീവസത്ത പോലും എന്താ സംഭവിക്കുന്നത്, മിഥ്യ അഹംബോധത്തിൽ നിന്നുണ്ടാകുന്ന മായികമായ ഭൗതിക ശക്തിയുടെ സ്വാധീനത്താൽ ഇത് വിസ്മരിച്ചു പോകും. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, ഭഗവാന്റെ സഹായഹസ്തങ്ങളാണ് എല്ലാവരും. അപ്പൊ എല്ലാവരും സവിശേഷ മാതൃകയിലുള്ള ഏതെങ്കിലും ഒരു രീതിയിൽ ഭഗവാന് സേവനം സമർപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവരാണ് എല്ലാ ജീവാത്മാക്കളും. പക്ഷെ എന്താ സംഭവിക്കുന്നത്, പെത്താത്മാവായിട്ടുള്ള ഈ ജീവാത്മാക്കൾക്ക് മിഥ്യാഹംഭാവത്തിൽ നിന്നുണ്ടാകുന്ന, മിഥ്യയായിട്ടുള്ള അഹംബോധത്തിൽ നിന്നുണ്ടാകുന്ന ആ മായികമായ ഭൗതിക ശക്തിയുടെ സ്വാധീനം കൊണ്ട് ഇത് മറന്നു പോകുന്നു. ഈശ്വരാവബോധത്തെ അഭയം പ്രാപിക്കുന്നതിലൂടെ ഒരുവന് ഈ മിഥ്യാഹംബോധത്തെ നിർവീര്യമാക്കാൻ കഴിയും. അപ്പൊ ഈ മിഥ്യാഹംബോധം ഇല്ലാതാക്കാനായിട്ട് അഹംബോധം അതായത് അഹംബോധം എന്ന് വെച്ചാൽ എന്താണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക നമ്മൾ ആരാണ്, ഞാൻ ശരീരമല്ല ആത്മാവാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ അത് ആ മിഥ്യാഹംബോധം ഇല്ലാതാക്കി നമുക്ക് ആ അഹംബോധം നമുക്ക് ഉണ്ടാകും. ഈശ്വരാവബോധത്തെ അഭയം പ്രാപിക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാകും, നമ്മൾ ആരാണെന്നുള്ളതും നമ്മുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മാവിന്റെ ദൃഷ്ടാന്തത്തിൽ കൂടി വിശദമാക്കിയതുപോലെ വിസ്മൃതാവസ്ഥയിലാകുന്ന, അതായത് ലഘുനിദ്രയിൽ നിന്നും പുറത്ത് വരികയും ഭഗവാന്റെ യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിൽ നിവിഷ്ടനായി തീരുകയാണ് മുക്തി എന്ന് അർത്ഥമാക്കുന്നത്. അപ്പൊ മുക്തി എന്ന് പറയുന്നത് എന്താണ്, ബ്രഹ്മദേവന്റെ ദൃഷ്ടാന്തത്തിൽ കൂടി വിശദമാക്കിയതുപോലെ വിസ്മൃതാവസ്ഥയിലാകുന്ന ലഘുനിദ്രയിൽ നിന്നും പുറത്തു വരിക, ആ നിദ്രയിൽ നിന്നും പുറത്തു വന്ന് ഭഗവാന്റെ യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിൽ നിവിഷ്ടനായി തീരുക. കാരണം നമ്മൾ മറന്നു പോവുകയാണ് നമ്മുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന്. അപ്പൊ അതിൽ നിന്നും പുറത്തു വന്ന് നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ വ്യാപൃതരാകുക, അതാണ് എന്തർത്ഥമാക്കുന്നത്, മുക്തി എന്ന് അർത്ഥമാക്കുന്നത്. ബ്രഹ്മദേവന്റെ സേവനം മുക്തിയിലുള്ള സേവനത്തിന്റെ മാതൃകയാണ്. അത് മറവിയും മതിഭ്രമവും നിറഞ്ഞ പരാർത്ഥ സേവനം എന്ന് വിളിക്കപ്പെടുന്നവയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. മുക്തി എന്നത് ഒരിക്കലും നിഷ്ക്രിയതയല്ല, മറിച്ച് മനുഷ്യ സഹജമായ മതിഭ്രമങ്ങളില്ലാത്ത സേവനമാണ്. മുക്തി എന്ന് പറഞ്ഞാൽ അപ്പൊ ഒരിക്കലും എന്തല്ല, നിഷ്ക്രിയമായിട്ടുള്ള ഒരു കാര്യമല്ല. മുക്തി എന്ന് പറയുന്നത് മനുഷ്യ സഹജമായ മതഭ്രമങ്ങളൊന്നും ഇല്ലാത്ത ആ സേവനം ആണെന്ത്, മുക്തി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 2. ഓം നമോ ഭഗവതേ വാസുദേവായ. ശബ്ദസ്യ ഹി ബ്രഹ്മണ ഏഷ പന്ഥ യന്നാമഭിർധ്യായതി ധീരപാർത്ഥേ പരിഭ്രമം തത്ര ന വിത്തതേർത്ഥാൻ മയാമയേ വാസനയാ ശയാനഃ. ശബ്ദസ്യ ഹി ബ്രഹ്മണ ഏഷ പന്ഥ യന്നാമഭിർധ്യായതി ധീരപാർത്ഥേ പരിഭ്രമസ്തത്ര ന വിത്തതേർത്ഥാൻ മായാമയേ വാസനയാ ശയാനഃ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ശബ്ദസ്യ വേദശബ്ദത്തിന്റെ, ഹി തീർച്ചയായും, ബ്രഹ്മണ വേദങ്ങളുടെ, ഏഷ ഈ പാന്ഥ മാർഗം, യത് എന്താകുന്നു, നാമപി വ്യത്യസ്ത നാമങ്ങളാൽ, ധ്യായതി ധ്യാനിക്കുക, ധി ബുദ്ധി, അപാർത്ഥൈ അർത്ഥശൂന്യമായ ആശയങ്ങളാൽ, പരിഭ്രമൻ അലഞ്ഞു തിരിയുന്നു, തത്ര അവിടെ, ന ഒരിക്കലുമില്ല, വിത്തതെ ആസ്വദിക്കുന്നു, അർത്ഥാൻ യഥാർത്ഥ്യങ്ങൾ, മായാമയെ മായികമായ വസ്തുക്കളിൽ, വാസനയ വ്യത്യസ്തമായ ആഗ്രഹങ്ങളാൽ, ശയാന ഉറക്കത്തിൽ സ്വപ്നം കാണുന്നവെന്ന പോലെ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്വർഗരാജ്യങ്ങളെ പോലെ നിരർത്ഥകമായ സംഗതികളിലേക്ക് മനുഷ്യബുദ്ധിയെ നയിക്കുന്ന വിധത്തിലാണ്
വേദശബ്ദങ്ങളുടെ അവതരണം എന്നത് അത്യന്തം അമ്പരപ്പുളവാക്കുന്നവയാണ്. പ്രത്താത്മാക്കൾ മായികമായ അത്തരം സ്വർഗീയ സുഖങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള സ്വപ്നങ്ങളിൽ മുഴുകിയിരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അത്തരം സ്ഥലങ്ങളിൽ യഥാർത്ഥ ആനന്ദം അവർ ആസ്വദിക്കുന്നില്ല. അപ്പൊ സ്വർഗരാജ്യങ്ങളിലെ പോലെ നിരർത്ഥകമായ സംഗതികളിലേക്ക് മനുഷ്യബുദ്ധിയെ നയിക്കുന്ന വിധത്തിലാണ് എന്ത് വേദശബ്ദങ്ങളുടെ അവതരണം എന്നത് അത്യന്തം അമ്പരപ്പുളവാക്കുന്നതാണ്. അപ്പൊ നമ്മളെ വേദങ്ങളൊക്കെ നമ്മളെ എന്തിലേക്ക് നയിക്കുന്നതാണ്? നമ്മളെ പുണ്യകർമ്മങ്ങളിലേക്ക് അല്ലെ, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് നമുക്ക് സ്വർഗരാജ്യത്തിലേക്ക് പോകാനൊക്കെ സാധിക്കുന്ന രീതിയിലാണ് എന്ത് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കുറെ കാര്യങ്ങൾ. പ്രത്താത്മാക്കൾ മായികമായ അത്തരം സ്വർഗീയ സുഖങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള സ്വപ്നങ്ങളിൽ മുഴുകിയിരിക്കുന്നു. അപ്പൊ പ്രത്താത്മാക്കളാണെങ്കിലോ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള സ്വർഗീയ സുഖങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള സ്വപ്നങ്ങളിലാണ് മുഴുകിയിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അത്തരം സ്ഥലങ്ങളിൽ യഥാർത്ഥ ആനന്ദം അവർ ആസ്വദിക്കുന്നില്ല. അപ്പൊ ശരിക്കും അവിടെ എന്ത് കിട്ടുന്നില്ല? നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആ യഥാർത്ഥ ആനന്ദം അനുഭവിക്കാനായിട്ട് നമുക്ക് അവിടെ സ്വാധിക്കുന്നില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതിക ലോകത്തിനുള്ളിൽ പ്രപഞ്ച സീമയുടെ അഗ്രം വരെയും സന്തോഷത്തിനായുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ പ്രത്താത്മാക്കൾ സദാ വ്യാപൃതരായിരിക്കുന്നു. കഴിവിന്റെ പരമാവധി പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്തിട്ടും ഈ ഭൂമിയിൽ ലഭ്യമായ സുഖ സൗകര്യങ്ങളിൽ അവൻ ഒട്ടും തൃപ്തനല്ല. ചന്ദ്രനിലും വ്യാഴനിലുമുള്ള വിഭവങ്ങളെ ചൂഷണം ചെയ്യാനായി അവിടേക്ക് പോകാൻ അവൻ ആഗ്രഹിക്കുന്നു. ഈ വിശ്വപ്രപഞ്ചത്തിലെ അസംഖ്യം ഗ്രഹങ്ങളുടെയും അതുപോലെ മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലെ ഗ്രഹങ്ങളുടെയും വ്യർത്ഥതയെക്കുറിച്ച് ഭഗവത്ഗീത 8:16 ഭഗവാൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എണ്ണമറ്റ വിശ്വപ്രപഞ്ചങ്ങളിലും അവയിൽ ഓരോന്നിലും അസംഖ്യം ഗ്രഹങ്ങളുണ്ട്. എന്നാൽ അവയിൽ ഒന്നും പോലും ഭൗതികാസ്തിത്വത്തിലെ മുഖ്യ ക്ലേശങ്ങളായ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവയുടെ തീവ്ര യാതനകളിൽ നിന്നും മുക്തമല്ല. മുകളിൽ പ്രസ്താവിച്ച കഠോരമായ ഭൗതിക യാതനകളുടെ സാന്നിധ്യം മൂലം ബ്രഹ്മലോകം അഥവാ സത്യലോകം എന്നറിയപ്പെടുന്ന അത്യുന്നത ലോകം പോലും വാസയോഗ്യമായ തുഷ്ടസ്ഥാനമല്ല. എന്നിരിക്കെ സ്വർഗലോകങ്ങൾ പോലുള്ള മറ്റു ലോകങ്ങളെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുണ്ടോ? പ്രത്താത്മാക്കൾ കാമ്യകർമ്മങ്ങളുടെ കർശനമായ നിയമങ്ങൾക്ക് വിധേയമാണ്. ആകയാൽ ബുദ്ധിയില്ലാത്ത കുട്ടികൾ ഉത്സവസ്ഥലങ്ങളിലും മറ്റും സ്ഥാപിച്ചിരിക്കുന്ന തൊട്ടിയാട്ട കൂടാരങ്ങളിൽ കയറി മുകളിലേക്കും താഴേക്കും സഞ്ചരിക്കുന്നത് പോലെ പ്രത്താത്മാക്കൾ ചിലപ്പോൾ അത്യുന്നതമായ പരമലോകം വരെയും ചിലപ്പോൾ അധപതിച്ച് അങ്ങ് താഴെ പാതാള ലോകം വരെയും നയിക്കപ്പെടുന്നു. യഥാർത്ഥ ആനന്ദം ദൈവരാജ്യത്തിൽ ഭഗവത്ധാമത്തിലുള്ളതാണ്. അവിടെ ആർക്കും ഭൗതിക അസ്തിത്വത്തിന്റെ കഠോര യാതന അനുഭവിക്കേണ്ടി വരുന്നില്ല. ആകയാൽ ജീവസത്തകൾക്ക് സ്വീകാര്യമായ ദൈവിക രീതിയിലുള്ള കാമ്യകർമ്മങ്ങൾ വഴിതെറ്റിക്കുന്നവയാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ഭൗതിക ലോകത്തിനുള്ളിൽ പ്രപഞ്ച സീമയുടെ അഗ്രം വരെയും സന്തോഷത്തിനായുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ പ്രത്താത്മാക്കൾ സദാ വ്യാപൃതരായിരിക്കുന്നു. അപ്പൊ പ്രത്താത്മാക്കൾ എപ്പോഴും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സീമയുടെ അഗ്രം വരെ സന്തോഷത്തിനായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാണ് ആര്? പ്രത്താത്മാക്കൾ. അതിലാണ് അവര് തിരക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിവിന്റെ പരമാവധി പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്തിട്ടും ഈ ഭൂമിയിൽ ലഭ്യമായ സുഖ സൗകര്യങ്ങൾ അവരൊട്ടും തൃപ്തനല്ല. അപ്പൊ അവരുടെ കഴിവിന്റെ പരമാവധി അവരെന്ത് ചെയ്യുന്നുണ്ട്? ഈ പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവർക്ക് എന്തില്ല? ഈ ഭൂമിയിൽ ലഭ്യമായിട്ടുള്ള സുഖ സൗകര്യങ്ങളിൽ ഒന്നിലും അവർക്ക് തൃപ്തരല്ല. ചന്ദ്രനിലും വ്യാഴനിലുമുള്ള വിഭവങ്ങളെ ചൂഷണം ചെയ്യാനായി അവിടേക്ക് പോകാൻ അവൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാവുന്നതാണ് അല്ലെ, ചന്ദ്രനിലും വ്യാഴനിലേക്കൊക്കെ പോകാനായിട്ട് ഇവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വിശ്വപ്രപഞ്ചത്തിലെ അസംഖ്യം ഗ്രഹങ്ങളുടെയും അതുപോലെ മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലെ ഗ്രഹങ്ങളുടെയും വ്യർത്ഥതയെക്കുറിച്ച് ഭഗവത്ഗീത 8:16 ഭഗവാൻ നമുക്ക് മുന്നറിവ് നൽകുന്നു. അപ്പൊ ഭഗവാൻ 8:16 പറയുന്നുണ്ട്, ഈ വിശ്വപ്രപഞ്ചത്തിലെ അസംഖ്യം ഗ്രഹങ്ങളുടെയും അതുപോലെ തന്നെ മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലെ ഗ്രഹങ്ങളുടെയും വ്യർത്ഥതയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. എണ്ണമറ്റ വിശ്വപ്രപഞ്ചങ്ങളിലും അവയിൽ ഓരോന്നിലും അസംഖ്യ ഗ്രഹങ്ങളുണ്ട്. അപ്പൊ നമുക്കറിയാം ഓരോ പ്രപഞ്ചങ്ങളും അതിൽ ഓരോന്നിലും എന്തുണ്ട്? അസംഖ്യ ഗ്രഹങ്ങളുണ്ട്. എന്നാൽ അവയിലൊന്നും പോലും ഭൗതിക അസ്തിത്വത്തിലുള്ള മുഖ്യ ക്ലേശങ്ങളായ ജനന, മരണ, വാർദ്ധക്യ, രോഗം എന്നിവയുടെ തീവ്രത യാതനകളിൽ നിന്നും മുക്തമല്ല. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ ഒരു സ്ഥലത്തും എന്തിനു മുക്തിയില്ല? ഈ ജനന, മരണ, വാർദ്ധക്യം, രോഗം ഇതിൽ നിന്ന് നമുക്ക് മുക്തിയില്ല. മുകളിൽ പ്രസ്താവിച്ച കഠോരമായ ഭൗതിക യാതനകളുടെ സാന്നിധ്യം മൂലം
ബ്രഹ്മലോകം അഥവാ സത്യലോകം എന്നറിയപ്പെടുന്ന അത്യുന്നത ലോകം പോലും വാസയോഗ്യമായ തുഷ്ടസ്ഥാനമല്ല. അപ്പൊ ഇവിടെ ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൗതിക പ്രപഞ്ചത്തില് എവിടെയായാലും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. അത് ബ്രഹ്മലോകത്തിലായാലും, അല്ലെങ്കിൽ ബ്രഹ്മലോകം എന്ന് പറഞ്ഞാൽ സത്യലോകം, അവിടെ ആയാലും പിന്നെന്താ പറഞ്ഞ ഏത് ലോകങ്ങളിലായാലും കഠോരമായ ഭൗതിക യാതനകളുടെ സാന്നിധ്യം മൂലം എവിടെ നമുക്ക് എന്തല്ല വാസയോഗ്യമായിട്ടുള്ളൊരു തുഷ്ടസ്ഥാനമല്ല എന്ന് പറയാം. എന്നിരിക്കെ സ്വർഗലോകങ്ങൾ പോലുള്ള മറ്റു ലോകങ്ങളെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുണ്ട്. അപ്പോ ഭൗതിക പ്രപഞ്ചത്തില് നമ്മളെ ഈ 14 ലോകങ്ങളിൽ ഏറ്റവും അത്യുന്നതമായിട്ടുള്ള ലോകമാണ് എന്ത്? സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകത്തിൽ പോലും നമുക്ക് എന്താണ്? വാസയോഗ്യമല്ല എന്നാ പറയുന്നത്. അപ്പൊ പിന്നെ മറ്റുള്ള സ്വർഗലോകം പോലുള്ള മറ്റു ലോകങ്ങളെ കുറിച്ച് പ്രത്യേകം നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് പറയുന്നത്. അപ്പൊ ബദ്ധാത്മാക്കൾ കാമ്യകർമ്മങ്ങളുടെ കർശനമായ നിയമങ്ങൾക്ക് വിധേയമാണ്. അപ്പൊ ബദ്ധാത്മാക്കൾ എപ്പോഴും എന്താണ്? കാമ്യകർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തിന്റെ നിയമങ്ങൾക്ക്, കാർമ്മിക നിയമങ്ങൾക്ക് വിധേയമാണ് ബദ്ധാത്മാക്കൾ. ആകയാൽ ബുദ്ധിയില്ലാത്ത കുട്ടികള് ഉത്സവ സ്ഥലങ്ങളിൽ മറ്റു സ്ഥാപിച്ചിരിക്കുന്ന തൊട്ടിയാട്ട കൂടാരങ്ങളിൽ കയറി മുകളിലേക്കും താഴേക്കും സഞ്ചരിക്കുന്നത് പോലെ ബദ്ധാത്മാക്കള് കാമ്യകർമ്മം ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. അപ്പൊ ബദ്ധാത്മാക്കൾ ചിലപ്പോ അത്യുന്നത ലോകമായിട്ടുള്ള ബ്രഹ്മലോകം വരെ പോകും. പിന്നെ അതിനുശേഷം അവിടെ നിന്ന് അധപതിച്ച് വീണ്ടും താഴെ പാതാള ലോകം വരെയും അവർക്ക് നയിക്കപ്പെടാം. അപ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തില് ചിലപ്പോ നമ്മൾ ആദ്യം എവിടേക്ക് പോകാം? ബ്രഹ്മലോകത്തിൽ പോകാം. ആ പുണ്യഫലം മുഴുവൻ അനുഭവിച്ചു കഴിയുമ്പോൾ വീണ്ടും നമ്മൾ എവിടേക്ക് വരാം? പാതാള ലോകം വരെ നമുക്ക് വരാം. യഥാർത്ഥ ആനന്ദം ദൈവരാജ്യത്തിൽ ഭഗവത് ധാമത്തിൽ ഉള്ളത്. അപ്പൊ യഥാർത്ഥത്തിലുള്ള ആനന്ദം എവിടെയുള്ളത്? ദൈവരാജ്യത്തിൽ, ഭഗവാന്റെ ധാമത്തിലാണ് യഥാർത്ഥത്തിലുള്ള ആനന്ദമുള്ളത്. അവിടെ ആർക്കും ഭൗതിക അസ്തിത്വത്തിന്റെ കഠോര യാതന അനുഭവിക്കേണ്ടി വരുന്നില്ല. അവിടെ നമുക്ക് എന്തില്ല? ഭൗതികമായിട്ടുള്ള യാതൊരു വേദനകളും അവിടെ ഉണ്ടാവില്ല. ഈ ഭഗവാന്റെ ധാമത്തില്, ഗോലോക വൃന്ദാവനത്തില്, ഭഗവാന്റെ ധാമത്തിൽ ഉണ്ടാകുന്നില്ല. ആകയാൽ ജീവസത്തകൾക്ക് സ്വീകാര്യമായ വൈദിക രീതിയിലുള്ള കാമ്യകർമ്മങ്ങൾ വഴിതെറ്റിക്കുന്നവയാണ്. അപ്പൊ ആകയാൽ ജീവാസത്തകൾക്ക് സ്വീകാര്യമായിട്ടുള്ള വൈദിക രീതിയിലുള്ള, നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ കാമ്യകർമ്മങ്ങൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മളെ തെറ്റായ വഴിക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ഈ രാജ്യത്തോ മറുരാജ്യത്തോ അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങളിലോ മറ്റു ഗ്രഹങ്ങളിലോ മെച്ചപ്പെട്ട ജീവിതം ലഭിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരുവൻ ഈ ഭൗതിക ലോകത്ത് ഒരിടത്തും ശാശ്വത ജീവിതം, പരിപൂർണ ബുദ്ധി, പരമാനന്ദം എന്നിവയോട് കൂടിയ അവന്റെ യഥാർത്ഥ ജീവിതാഭിലാഷം നിറവേറ്റാൻ കഴിയുകയില്ല. അപ്പോ ഒന്നുകിൽ ഈ രാജ്യത്ത് അല്ലെങ്കിൽ മറ്റുള്ള രാജ്യത്ത് അല്ലെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളിൽ ഇതിനേക്കാളും അല്ലെങ്കിൽ മെച്ചപ്പെട്ട ഒരു ജീവിതം ലഭിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഈ ഭൗതിക ലോകത്ത് ഒരിടത്തും എന്ത് കാണാൻ സാധിക്കില്ല? ശാശ്വതമായിട്ടുള്ള ജീവിതം, പരിപൂർണമായ ബുദ്ധി, ആ പരമാനന്ദത്തിനോട് കൂടിയ ആ യഥാർത്ഥ ജീവിതാഭിലാഷം നിറവേറ്റാനായിട്ട് കഴിയില്ല. ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ സ്വർഗലോകങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗ്രഹങ്ങളിലേക്ക് പോകാൻ അഭിലഷിക്കരുതെന്നും, എന്നാൽ സ്വഭാവനത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ സ്വയം സജ്ജനാകണമെന്നും സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പരോക്ഷമായി ഊന്നി പറയുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ഭൗതിക ലോകത്ത് ശാശ്വതമായ ജീവിതം നിറവേറ്റാൻ സാധിക്കില്ല. അപ്പൊ ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തില് സ്വർഗലോകങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗ്രഹങ്ങളിലേക്ക് പോകാൻ അഭിലഷിക്കാതെ സ്വഭാവനത്തിലേക്ക്, സ്വഭാവനം എന്ന് വെച്ചാൽ ഏതാണ്? ഭഗവാന്റെ ധാമം, ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചൊല്ലാനായിട്ട് സ്വയം സജ്ജനാകണമെന്നാണ് ഇവിടെ ആര് പറയുന്നത്? ശുകദേവ മഹർഷി പറയുന്നത്. അപ്പൊ സ്വധാമത്തിലേക്ക് എന്നാ പറയുന്നത് അല്ലെ? ശുകദേവ ഗോസ്വാമി പറയുന്നത് എന്താണ്? ഭഗവത് സന്നിധിയിലേക്ക്, സ്വഭവനത്തിലേക്ക്. അപ്പൊ നമ്മുടെ ഭവനം ശരിക്കും ഏതാണ്? ഭഗവാന്റെ ധാമം തന്നെയാണ് എന്ന് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പരോക്ഷമായി ഊന്നി പറയുന്നു. ഭൗതിക ലോകങ്ങളും അവയിൽ സുലഭമായ ജീവിത സൗകര്യങ്ങളും ജീവിതാവസ്ഥകളും ഒന്നും തന്നെ ശാശ്വതമായിട്ടുള്ളതല്ല. അപ്പൊ ശാശ്വതമായിട്ട് ഈ ഭൗതിക ലോകത്തിലുള്ള സുഖ സൗകര്യങ്ങളോ ജീവിതാവസ്ഥകളോ ഒന്നും എന്തല്ല, ഈ ഭൗതിക ലോകം പോലും എന്തല്ല, ശാശ്വതമല്ല. ആകയാൽ അവരവർക്ക് പ്രാപ്തി വരുത്തുവാൻ കഴിയുന്ന അത്തരം അസ്ഥിരമായ സന്തോഷങ്ങൾ ആസ്വദിക്കുന്നതിന് ഒരുവൻ നിജമായ വിമുഖത നിശ്ചയമായും ഉണ്ടായിരിക്കണം. അപ്പൊ ഇവിടെ എന്താണ്? ഇത്തരത്തില് അവരവർക്ക് പ്രാപ്തി വരുത്തുവാൻ കഴിയുന്ന അത്തരം അസ്ഥിരമായ സന്തോഷങ്ങൾ, സ്ഥിരതയില്ലാത്ത സന്തോഷങ്ങളാണത്. അതിനെ ആസ്വദിക്കുന്നതിന് ഒരുവൻ എന്ത് ചെയ്യണം? നിജമായ വിമുഖത നിശ്ചയമായിട്ടും അല്ല ഉണ്ടായിരിക്കണം എന്നാണ് അവിടെ പറയുന്നത്. ശ്ലോകം 3.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ കവിർനാമസു യാവദർത്ഥ സ്യാഥാ പ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേന യതേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. അഥ കവിർനാമസു യാവദർത്ഥ സ്യാഥാ പ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേന യതേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രമത്ത വ്യവസായ ബുദ്ധി സിദ്ധാന്യത്ര പരിശ്രമം തത്ര സമീക്ഷമാണ്. അതാ കവിർനാമ സാധ്യ പ്രമത്ത വ്യവസായ ബുദ്ധി തത്ര സമീക്ഷമാണ്. ഹരേ കൃഷ്ണ. അത ഈ കാരണത്താൽ കവി പ്രബുദ്ധനായ വ്യക്തി നാമസു നാമങ്ങളിൽ മാത്രം യാവത് അൽപിഷ്ടം അർത്ഥ ആവശ്യകത തീർച്ചയായും അപ്രമത്ത അവയ്ക്ക് പിന്നിൽ ഭ്രാന്തമായി അലയാതെ വ്യവസായ ബുദ്ധിപൂർവം സ്ഥിരീകൃതമായ സിദ്ധെ വിജയത്തിനായി അന്യഥ അല്ലാത്ത പക്ഷം അർത്ഥേ താല്പര്യത്തിന് ഒരിക്കലുമില്ല യഥേത പ്രയത്നിക്കുക തത്ര അവിടെ പരിശ്രമം കഠിനമായി അധ്വാനിക്കുക തത്ര അവിടെ സമീക്ഷമാണ് പ്രായോഗികമായി വീക്ഷിക്കുന്നവൻ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇക്കാരണത്താൽ നാമമാത്രങ്ങളായ ലോകത്ത് വസിക്കുന്നിടത്തോളം കാലം പ്രബുദ്ധനായ വ്യക്തി അൽപിഷ്ടമായ അതായത് ആവശ്യമായ ആവശ്യകതകൾക്ക് മാത്രമേ യത്നിക്കാവൂ. അവൻ നിശ്ചയമായും ബുദ്ധിപൂർവം സ്ഥിരീകൃതനും അത്തരം എല്ലാ പ്രയത്നങ്ങളും ഫലശൂന്യമായ കഠിനാധ്വാനം ഒഴികെ മറ്റൊന്നുമല്ലെന്ന് നിരൂപിക്കാൻ കഴിവുള്ളവനുമാകിയാൽ അനാവശ്യമായ കാര്യങ്ങൾക്ക് അയാൾ ഒരിക്കലും പരിശ്രമിക്കുകയില്ല. അപ്പോ എന്താ പറയണത്, ഇക്കാരണം കൊണ്ട് തന്നെ നാമമാത്രങ്ങളായിട്ടുള്ള ഈ ലോകത്ത് വസിക്കുന്നിടത്തോളം കാലം ഒരു വ്യക്തി പ്രബുദ്ധനായിട്ടുള്ള ഒരു വ്യക്തി എന്താണ് അൽപിഷ്ടമായ ആവശ്യതകൾക്ക് മാത്രമേ അതായത് നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട നമുക്ക് നമ്മുടെ ജീവിതം അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, നമ്മൾ യത്നിക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ നമ്മൾ നിശ്ചയമായിട്ട് നമ്മൾ എന്താണ് നമ്മുടെ ബുദ്ധിപൂർവ്വം നമ്മൾ സ്ഥിരീകൃതനും അത്തരം എല്ലാ പ്രയത്നങ്ങളും ഫലശൂന്യമായ കഠിനാധ്വാനം ഒഴികെ മറ്റൊന്നുമല്ലാന്ന് നിരൂപിക്കാൻ കഴിവുള്ളനാകയാൽ അനാവശ്യമായ കാര്യങ്ങൾക്ക് അയാൾ ഒരിക്കലും പരിശ്രമിക്കില്ല. അപ്പൊ എങ്ങനെയുള്ള വ്യക്തിയാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പരിശ്രമിക്കാത്തത്? അയാൾക്ക് മനസ്സിലാകാണ് ഈ എല്ലാ തരത്തിലുള്ള പ്രയത്നങ്ങളും ഫലശൂന്യമാണ് അല്ലെങ്കിൽ ഫലശൂന്യമായിട്ടുള്ള കഠിനാധ്വാനമാണെന്ന് അയാൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, കാരണം നമുക്ക് ആവശ്യം വേണ്ടതും മാത്രമേ നമുക്ക് ചെയ്യേണ്ടതാവുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ ചെയ്യുന്നത് ആ ഫലശൂന്യമായ കഠിനാധ്വാനമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്ത് ചെയ്യില്ല, അനാവശ്യമായ കാര്യങ്ങൾക്ക് ഒരിക്കലും അയാള് പരിശ്രമിക്കുകയുണ്ടാവില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വലിയൊരു ഭാവാർത്ഥത്. വെറും സമയം പാഴാക്കലാണെന്ന് ഭക്തർ കരുതുന്ന ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഭാഗവത ധർമ്മം അഥവാ ശ്രീമദ് ഭാഗവത നിഷ്ഠ. ഒരുവന്റെ നില വളരെ സുഖതമോ ഭദ്രമോ ആക്കുന്നതിന് പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ മാത്രം സമ്പൂർണ്ണ പ്രപഞ്ചവും എല്ലാ ഭൗതിക അസ്തിത്വവും ജഗത് എന്ന പോലെ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. എങ്കിലും ഈ അസ്തിത്വം സുഖതമോ ഭദ്രമോ അല്ലെന്നും പുരോഗമനാവസ്ഥയുടെ ഈ ഒരു ഘട്ടത്തിലും ഒരിക്കലും സുഖതമോ ഭദ്രമോ ആയിത്തീരാൻ സാധ്യമല്ലെന്നും ഏവരും തിരിച്ചറിയുന്നു. ഭൗതിക പരിഷ്കാരത്തിന്റെ മായിക പുരോഗതിയാൽ വശീകരിക്കപ്പെടുന്നവർ തീർച്ചയായും ഭ്രാന്തന്മാരാണ്. സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും നാമങ്ങളാലുള്ള ഇന്ദ്രജാല പ്രകടനം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇത് ഭൂമി, ജലം, അഗ്നി എന്നിവയെ പോലുള്ള ദ്രവ്യങ്ങളുടെ വിഭ്രമിപ്പിക്കുന്ന സൃഷ്ടിയല്ലാതെ മറ്റൊന്നുമല്ല. കെട്ടിടങ്ങൾ, സാധന സാമഗ്രികൾ, കാറുകൾ, ബംഗ്ലാവുകൾ, മില്ലുകൾ, വ്യവസായശാലകൾ, സമാധാനം, യുദ്ധം അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിന്റെ പരമപരിപൂർണതയായ അണുശക്തിയും ഇലക്ട്രോണിക്സും എല്ലാ ഭൗതിക ഘടകങ്ങളും അവയുമായി ചേർന്ന് സംഭവിക്കുന്ന ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങളുമായി അമ്പരിപ്പിക്കുന്ന വെറും നാമങ്ങൾ മാത്രമാണ്.
ഇവിടെ പറയുന്നത് വെറും സമയം പാഴാക്കലാണെന്ന് ഭക്തർ കരുതുന്ന ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഭാഗവത ധർമ്മം. അപ്പൊ ഭാഗവത ധർമ്മം എന്ന് പറയുന്നത് എന്തിൽ നിന്നും വ്യത്യസ്തമാണ്? വെറും സമയം പാഴാക്കലാണെന്ന് ഭക്തർ കരുതുന്ന ഫലോദിഷ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഭാഗവത ധർമ്മം. ഭക്തർക്കറിയാം എന്ത്? അത് വെറുതെ സമയം പാഴാക്കലാണെന്ന്, ഫലോദിഷ്ട കർമ്മം ചെയ്യുന്നത്. ഇതാണ് ഭാഗവത നിഷ്ഠ എന്ന് പറയുന്നത്. ഒരുവന്റെ നില വളരെ സുഖതമോ ഭദ്രമോ ആക്കുന്നതിന് പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ മാത്രം സമ്പൂർണ്ണ പ്രപഞ്ചവും എല്ലാ ഭൗതിക അസ്തിത്വവും ജഗത് എന്ന പോലെ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. കൂടെ എല്ലാവരും ഒരു വ്യക്തിയുടെ നില വളരെ സുഖതമായിട്ടോ ഭദ്രമായി ആക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടി മാത്രം എന്ത് ചെയ്യാണ്? ഈ സമ്പൂർണ്ണ പ്രപഞ്ചവും എല്ലാ ഭൗതിക അസ്തിത്വവും ജഗത് എന്ന പോലെ ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. എങ്കിലും ഈ അസ്തിത്വം സുഖതമോ ഭദ്രമോ അല്ലെന്നും പുരോഗമനാവസ്ഥയുടെ ഒരു ഘട്ടത്തിലും ഒരിക്കലും സുഖമോ ഭദ്രമോ ആയി തീരാൻ സാധ്യമല്ലെന്നും ഏവരും തിരിച്ചറിയുന്നു. പക്ഷെ നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും ഇതൊരിക്കലും എന്തല്ല, സുഖമോ അല്ലെങ്കിൽ ഭദ്രമോ അല്ലാന്ന് മാത്രമല്ല, അത് ഒട്ടും ആയിത്തീരാനായിട്ട് സുഖതമോ ഭദ്രമോ ആയിത്തീരാൻ സാധ്യതയില്ല എന്നുള്ളതും തിരിച്ചറിയാണ്. ഭൗതിക പരിഷ്കാരത്തിന്റെ മായിക പുരോഗതിയിൽ വശീകരിക്കപ്പെടുന്നവർ തീർച്ചയായും ഭ്രാന്തന്മാരാണ്. അപ്പൊ ഈ ഭൗതികമായ ഈ പരിഷ്കാരത്തിന്റെ മായിക പുരോഗതിയിൽ വശീകരിക്കപ്പെടുന്നവർ എങ്ങനെയുള്ളവരാണ്? ഭ്രാന്തന്മാരാണെന്നാ പറയുന്നത്. സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും നാമങ്ങളാലുള്ള ഇന്ദ്രജാല പ്രകടനം മാത്രമാണ്. അപ്പോ എല്ലാതും ഈ ഭൗതിക പ്രപഞ്ചം തന്നെ താൽക്കാലികമാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാ സൃഷ്ടിയും എങ്ങനെ തന്നെയാണ്? അതും നാമമാത്രമായിട്ടുള്ള ഇന്ദ്രജാല പ്രകടനം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇത് ഭൂമി, ജലം, അഗ്നി എന്നിവയെ പോലുള്ള ദ്രവ്യങ്ങളുടെ വിഭ്രമിക്കുന്ന സൃഷ്ടിയല്ലാതെ മറ്റൊന്നല്ല. ഇവിടെ ഇതെല്ലാതും എങ്ങനെയാണ്? ഭൂമി, ജലം, അഗ്നി ഇവയെ പോലുള്ള ദ്രവ്യങ്ങളുടെ വിഭ്രമിക്കുന്ന സൃഷ്ടികളാണ് എന്ത്? ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന ഈ നാമമാത്രമായിട്ടുള്ള സൃഷ്ടികളെല്ലാം. കെട്ടിടങ്ങൾ, സാധന സാമഗ്രികൾ, കാറുകൾ, ബംഗ്ലാവുകൾ, മില്ലുകൾ, വ്യവസായശാലകൾ, സമാധാനം, യുദ്ധം അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിന്റെ പരിപൂർണതയായ അണുശക്തി, ഇലക്ട്രോണിക്സ്, ഇതെല്ലാം എല്ലാ ഭൗതിക ഘടകങ്ങളും അവയുമായി ചേർന്ന് സംഭവിക്കുന്ന ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങളുടെയും അമ്പരപ്പിക്കുന്ന വെറും നാമങ്ങൾ മാത്രമാണ്. അപ്പൊ ഇതൊക്കെ എന്താണ് പറയുന്നത്? ഈ പറഞ്ഞ നമ്മൾ ഈ ഭൗതികമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഈ സാധനങ്ങളൊന്നും നമ്മുടേതായിട്ടുള്ള സൃഷ്ടിയല്ല. ഭൗതിക പ്രപഞ്ചത്തിലുള്ള എന്താണ് ഭൂമി, ജലം, അഗ്നി ഇതിനെ കൊണ്ട് എന്ന് പറയുക ഈ ദ്രവ്യങ്ങളുടെ വിഭ്രമിക്കുന്ന സൃഷ്ടിയാണ് ഇതെല്ലാതും. അപ്പൊ ഇതിനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ഈ ഉണ്ടാക്കുന്നത് എല്ലാതും എങ്ങനെയാ പറഞ്ഞത്? എല്ലാ ഘടകങ്ങളും അവയുമായി ചേർന്ന് സംഭവിക്കുന്ന ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങളുടെ അമ്പരപ്പിക്കുന്ന വെറും നാമങ്ങൾ മാത്രമാണ്, അല്ലാതെ നമ്മുടേതായിട്ടുള്ളതൊന്നും അല്ല. ഭഗവത് ഭക്തന് അവയെക്കുറിച്ചെല്ലാം ശരിക്കറിയാവുന്നതിനാൽ തിരമാലകളുടെ പ്രലാപങ്ങളെ പോൽ ഒട്ടും പ്രധാനമല്ലാത്ത വെറും നാമങ്ങൾ മാത്രമായ യഥാർത്ഥ്യമേയല്ലാത്ത അനാവശ്യ വസ്തുക്കൾ നിർമ്മിക്കുന്നതിന് ഭക്തനൊട്ടും താല്പര്യമില്ല. ഇതൊക്കെ ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഭക്തന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അവര് ഈ നാമമാത്രമായിട്ടുള്ള യഥാർത്ഥ്യമല്ലാത്ത ഈ അനാവശ്യ വസ്തുക്കൾ നിർമ്മിക്കുന്നതിന് ഭക്തന്മാരൊട്ടും എന്ത് ചെയ്യുന്നില്ല? താല്പര്യം കാണിക്കുന്നില്ല. മഹാരാജാക്കന്മാരും നേതാക്കളും യോദ്ധാക്കളും അന്യോന്യം യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ചരിത്രത്തിൽ അവരുടെ നാമം നിലനിർത്താനാണ്. കാലക്രമേണ അവർ വിസ്മരിക്കപ്പെടുകയും ചരിത്രത്തിൽ മറ്റൊരു കാലഘട്ടത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യുന്നു. അപ്പോ മഹാരാജാക്കന്മാര്, നേതാക്കള്, യോദ്ധാക്കള് ഇവരൊക്കെ അന്യോന്യ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ എന്താണ്? ചരിത്രത്തിൽ അവരുടെ നാമം വരും. പക്ഷെ കാലക്രമേണ അതെന്താ സംഭവിക്കുന്നത്? അതൊക്കെ വിസ്മരിക്കപ്പെടുകയും ചരിത്രത്തിൽ മറ്റൊരു കാലഘട്ടത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യും. എന്നാൽ ചരിത്രവും ചരിത്ര പുരുഷന്മാരും മിന്നുന്ന കാലത്തിന്റെ എത്രത്തോളം വ്യർത്ഥമായ ഫലങ്ങളാണെന്ന് ഭക്തന്മാർ മനസ്സിലാക്കുന്നു. ഭക്തന്മാർക്കെല്ലാം അറിയാൻ സാധിക്കും ഈ ചരിത്രം എന്ന് പറയുന്നതും ചരിത്ര പുരുഷന്മാരെന്ന് പറയുന്നതും ഈ മിന്നുന്ന കാലത്തിന്റെ എത്രത്തോളം വ്യർത്ഥമായിട്ടുള്ള ഫലങ്ങളാണെന്നുള്ളത് ആർക്കറിയാം? ഭക്തന്മാർക്കറിയാൻ സാധിക്കും. സമ്പത്ത്, സ്ത്രീകൾ, പ്രശസ്തി തുടങ്ങിയവയെ ഫലേച്ഛാ കർമ്മികൾ മഹാഭാഗ്യമായി കരുതുകയും കാക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഫലേച്ഛാ കർമ്മികൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവര് സമ്പത്തും സ്ത്രീകളും പ്രശസ്തിയും എല്ലാം എന്തായിട്ടാ കാണുന്നത്? മഹാഭാഗ്യമായിട്ടാണ് കരുതുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അവസ്ഥിതരായവർക്ക് അത്തരം മിഥ്യയായ കാര്യങ്ങളിലൊട്ടും താല്പര്യമുണ്ടാകില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വ്യർത്ഥമാണ്. പക്ഷെ നേരെ മറിച്ച് ഭഗവാന്റെ ഭക്തന്മാര്, അവസ്ഥിതരായവർക്ക് അവരെന്താണ്? ഇതെല്ലാം അവർക്കറിയാം എന്താണ്? മിഥ്യയായിട്ടുള്ളതാണ്. ഇതിലൊട്ടും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവര്
അവർക്ക് ഇതെല്ലാം വ്യർത്ഥമാണ്, അഥവാ വെറും സമയം പാഴാക്കലാണ് എന്നാണ് അവർ പറയുന്നത്. മനുഷ്യ ജീവിതത്തിൽ ഓരോ നിമിഷവും വിലപ്പെട്ടതാകയാൽ പ്രബുദ്ധനായ ഒരുവൻ സമയം വിനിയോഗിക്കുന്നതിൽ നിശ്ചയമായും അത്യന്തം ശ്രദ്ധാലുവായിരിക്കണം. ഒരു മനുഷ്യനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുവൻ എന്താണ്, അവന്റെ സമയം വിനിയോഗിക്കുന്നതിൽ നിശ്ചയമായിട്ടും അത്യന്തം ശ്രദ്ധാലുവായിരിക്കണം. ഒരുവൻ ഭൗതിക ലോകത്തിൽ ആനന്ദത്തിനായി വ്യർത്ഥമായി ചെലവിടുന്ന ഒരു നിമിഷത്തിന് ദശലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങളാൽ പോലും പകരമാവില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഈ ഭൗതിക ലോകത്തില് ആനന്ദത്തിനായിട്ട് വ്യർത്ഥമായിട്ട് ചെലവിടുന്ന നമ്മുടെ ഒരു നിമിഷം പോലും ദശലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾ പോലും പകരം വെക്കാനാവില്ല എന്നാണ് പറയുന്നത്. ആകയാൽ മായയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്നും അല്ലെങ്കിൽ ജീവിതത്തിന്റെ മായിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാകാൻ ആഗ്രഹിക്കുന്ന അതീന്ദ്രിയവാദി ഫലേച്ഛ കർമ്മികളുടെ ബാഹ്യഭാവങ്ങളാൽ വശീകരിക്കപ്പെടരുതെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് പറഞ്ഞത് ഇവിടെ, ഫലേച്ഛ കർമ്മികളുടെ ബാഹ്യഭാവങ്ങളാൽ വശീകരിക്കപ്പെടരുതെന്നുള്ള മുന്നറിയിപ്പാണ് ഇവിടെ നൽകുന്നത്. എങ്ങനെയുള്ളവർക്ക്? ഈ മായിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരു അതീന്ദ്രിയവാദി ഈ ഫലേച്ഛ കർമ്മികളുടെ ബാഹ്യഭാവങ്ങളാൽ വശീകരിക്കപ്പെടരുതെന്ന് ഇവിടെ മുന്നറിയിപ്പ് നൽകാണ്. ആത്മസാക്ഷാത്കാരത്തെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള മനുഷ്യജീവിതം ഒരിക്കലും ഇന്ദ്രിയ പൂരണത്തിനുള്ളതല്ല. അപ്പൊ മനുഷ്യജന്മം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ഒരിക്കലും അതെന്തിനല്ല, ഇന്ദ്രിയ പൂരണത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. ഈ വിഷയത്തെക്കുറിച്ച് ആരംഭം മുതൽ അവസാനം വരെ ശ്രീമദ് ഭാഗവതം നമുക്ക് ശാസ്ത്രീയമായ ഉപദേശം നൽകുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് ഭാഗവതത്തില് എന്ത് തരുന്നുണ്ട്? തുടർച്ചയായിട്ട് നമുക്ക് ഉപദേശം നൽകി പോരുന്നുണ്ട്. മാനവ ജീവിതം ആത്മസാക്ഷാത്കാരത്തിനായി മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു. ഈ പരമപരിപൂർണതയെ ലക്ഷീകരിക്കുന്ന സംസ്കാരം അനാവശ്യ കാര്യങ്ങൾ നിർമ്മിക്കുന്നതിൽ ഒരിക്കലും വ്യാപൃത ആകുകയില്ല. അപ്പൊ മാനവ ജീവിതം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ പരമമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ആ സംസ്കാരം അനാവശ്യ കാര്യങ്ങൾ നിർമ്മിക്കുന്നതിൽ ഒരിക്കലും എന്താകുന്നില്ല, പിന്നെ വ്യാപൃതരാകുന്നില്ല. അത്തരത്തിൽ ഒരു സംസ്കാരം ജീവിതത്തിലെ കേവല ആവശ്യതകളെ മാത്രം സ്വീകരിക്കുവാൻ അല്ലെങ്കിൽ നഷ്ടക്കച്ചവടത്തെ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്ന സൂത്രത്തെ അനുകരിക്കുവാൻ മനുഷ്യരെ സജ്ജമാക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സംസ്കാരം നമ്മൾ എന്താണ്, ജീവിതത്തിലെ കേവലമായിട്ടുള്ള ആവശ്യതകളെ മാത്രം സ്വീകരിക്കാൻ അല്ലെങ്കിൽ നഷ്ടക്കച്ചവടത്തെ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്ന സൂത്രത്തെ അനുകരിക്കാനാണ് മനുഷ്യനെ സജ്ജരാക്കുന്നത്. ജീവസത്ത യഥാർത്ഥത്തിൽ ആത്മാവും ജീവസത്തയുടെ ആത്മീയ വികാസം അനിവാര്യവുമാകിയാൽ നമ്മുടെ ഭൗതിക ശരീരങ്ങളും അവയുമായി ബന്ധപ്പെട്ട ജീവിതവും നഷ്ടക്കച്ചവടങ്ങളാണ്. ഇവിടെ പറയുന്നത് ജീവസത്ത യഥാർത്ഥത്തിൽ ആത്മാവ് ജീവസത്തയുടെ ആത്മീയ വികാസം അനിവാര്യമാകിയാൽ നമ്മുടെ ഭൗതിക ശരീരങ്ങളും അവയുമായി ബന്ധപ്പെട്ട ജീവിതവും എന്താണ്, നഷ്ടക്കച്ചവടങ്ങളാണ്. മാനവ ജീവിതം ഈ പ്രധാന ഘടകത്തെ സാക്ഷാത്കാരത്തെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ മാനവ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഈ പ്രധാന ഘടകത്തിന്റെ സാക്ഷാത്കാരത്തെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് എന്താണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള നമ്മുടെ സാക്ഷാത്കാരം എന്ന് പറയുന്നത്? ജീവസത്ത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? ജീവാത്മാവ്. ആത്മാവ് ഈ ജീവസത്തയുടെ ആത്മീയ വികാസം അനിവാര്യമായതുകൊണ്ട് തന്നെ നമ്മുടെ ഭൗതിക ശരീരവും അതുമായി ബന്ധപ്പെട്ട ജീവിതങ്ങളെല്ലാം എന്താണ്, നഷ്ടക്കച്ചവടങ്ങളാണ്. അപ്പൊ മാനവ ജീവിതം ഈ പ്രധാന ഘടകത്തെ ആത്മസാക്ഷാത്കാരത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. മാത്രവുമല്ല ജീവിതത്തിന്റെ കേവല ആവശ്യതകളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് ഭൗതിക സുഖാസ്വാദനങ്ങൾക്കായി ഉന്മത്തമാകുക പോലെയുള്ള മറ്റ് ആകുതങ്ങളിലേക്ക് മാനവശക്തിയെ വ്യതിചലിപ്പിക്കാതെ ഭഗവത് അനുഗ്രഹത്തെ ഏറ്റവും ആശ്രയിച്ചുകൊണ്ട് ഒരുവൻ തദനുസരണ പ്രവർത്തിക്കണം. അപ്പൊ ഒരു വ്യക്തി എന്താ ചെയ്യേണ്ടത്? ആ ലക്ഷ്യം, നമ്മുടെ മാനവ ജീവിതത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളത്. അപ്പൊ അതിലേക്ക് പോകാൻ വേണ്ടി എന്താണ്? ജീവിതത്തിന്റെ കേവലമായിട്ടുള്ള ആവശ്യതകളെ മാത്രം സ്വീകരിക്കുക. അതിനുശേഷം ഭൗതികമായ സുഖാസ്വാദനങ്ങൾക്കായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഭൗതിക സുഖാസ്വാദനങ്ങൾക്കായിട്ട് ഉന്മത്തമാകുക പോലുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ മനസ്സിനെ നമ്മൾ വ്യതിചലിക്കാതെ, മാനവ ശക്തിയെ വ്യതിചലിപ്പിക്കാതെ ഭഗവാന്റെ അനുഗ്രഹത്തെ ഏറ്റവും ആശ്രയിച്ചുകൊണ്ട് ഒരുവൻ എന്ത് ചെയ്യുക? അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ആത്യന്തികമായ യുദ്ധത്തിലും ക്ഷാമത്തിലും അവസാനിക്കുന്ന നാഗരികത്തിന്റെ ഭൗതിക പുരോഗതിയെ അസുരന്മാരുടെ ആചാരശിഷ്ടത അഥവാ ആസുര സംസ്കാരം എന്ന് വിശേഷിപ്പിക്കുന്നു. സാധാരണ ജീവിതത്തിനും ആയിക്കോളൂ മാതാജി, ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ഭൗതിക പുരോഗതിയെ അസുരന്മാരുടെ ആചാരശിഷ്ടത അഥവാ അസുര സംസ്കാരം എന്ന് വിശേഷിപ്പിക്കുന്നു. സാധാരണ ജീവിതത്തിനും ഉയർന്ന ചിന്താഗതിക്കും കഠിനതയുണ്ടായാൽ പോലും അവന്റെ ദൃഢനിശ്ചയത്തിൽ നിന്നും ഒരു ഇഞ്ച് പോലും വ്യതിചലിക്കാതിരിക്കാൻ മനസ്സാൽ സ്ഥിരീകൃതനാകാൻ അതീന്ദ്രിയവാദിയെ ഉപദേശിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ചെയ്യേണ്ടത് ആസുര സംസ്കാരം എന്ന് പറയുന്നത്, അതായത് നമ്മൾ എന്താ ചെയ്യുന്നത് ഇവിടെ? ജീവിതത്തിന്റെ കേവല ആവശ്യതകളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് ഭൗതികമായ സുഖാസ്വാദനങ്ങൾക്കായിട്ട് ഉന്മത്തനാകുക പോലുള്ള ആകൂതങ്ങളിലേക്ക് മാനവശക്തിയെ വ്യതിചലിപ്പിക്കാതെ ഭഗവാന്റെ അനുഗ്രഹത്തെ ആശ്രയിച്ചുകൊണ്ട് ഒരുവൻ എന്ത് ചെയ്യുക? പ്രവർത്തിക്കുക. ആത്യന്തികമായിട്ട് യുദ്ധത്തില് ക്ഷാമത്തിൽ അവസാനിക്കുന്ന നാഗരികത്തിന്റെ ഭൗതിക പുരോഗതിയെ അസുരന്മാരുടെ ആചാരശിഷ്ടത അല്ലെങ്കിൽ അസുര സംസ്കാരം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ സാധാരണ ജീവിതത്തിനും ഉയർന്ന ചിന്താഗതിക്കും കഠിനതയുണ്ടായാൽ പോലും അവൻ എന്ത് ചെയ്യണം? ദൃഢനിശ്ചയത്തിൽ നിന്ന് ഒരു ഇഞ്ചു പോലും വ്യതിചലിക്കാതെ മനസ്സ് എങ്ങനെയാക്കണം? മനസ്സ് സ്ഥിരീകൃതനാകാനായിട്ട് അതീന്ദ്രിയവാദിയെ ഉപദേശിക്കുന്നു. അപ്പൊ അതീന്ദ്രിയവാദിയെ സംബന്ധിച്ചിടത്തോളം ഇന്ദ്രിയാസ്വാദകരുമായിട്ട് ഉറ്റബന്ധം സ്ഥാപിക്കുന്നതും അവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും എന്താണ്? ആത്മഹത്യാപരമാണ്. ഒരു അതീന്ദ്രിയവാദിയെ സംബന്ധിച്ചത് ആത്മഹത്യാപരമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഇവിടെ പറയുന്നത്. എങ്ങനെയുള്ളത്? ആരുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത്? ഇന്ദ്രിയാസ്വാദകരുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത്. എന്തെന്നാൽ അത്തരം നയങ്ങൾ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യപ്രാപ്തിക്ക് ഭംഗം വരുത്തുന്നതാണ്. ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ സന്ദർശനം പരീക്ഷിത് മഹാരാജാവിന് അദ്ദേഹത്തിന്റെ ആവശ്യകത നേരിട്ടപ്പോഴായിരുന്നു. അപ്പൊ ഇവിടെ ശുഗദേവഗോസ്വാമി വന്നത് നമുക്കറിയാലോ, പരീക്ഷിത് മഹാരാജാവിന് അത്തരത്തിലുള്ള ഒരു ആവശ്യകത നേരിട്ടപ്പോഴാണ് ഇവിടെ ശുഗത മഹർഷി വരുന്നത്. യഥാർത്ഥ മുക്തി കാക്ഷിക്കുന്നവരെ സഹായിക്കേണ്ടതും മുക്തിക്ക് ഹേതുവായവയെ നിലനിർത്തേണ്ടതും ഒരു അതീന്ദ്രിയവാദിയുടെ കർത്തവ്യമാകുന്നു. ഒരു രാജാവായി നാടുവാണിരുന്ന കാലം പരീക്ഷിത് മഹാരാജാവ് ശ്രീ ശുഗദേവ ഗോസ്വാമിയെ ഒരിക്കലും കണ്ടുമുട്ടിയിരുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. ഒരു അതീന്ദ്രിയവാദിയുടെ പ്രവർത്തന രീതികളെ കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ വിവരിക്കുന്നു. അപ്പോൾ ഇവിടെ അറിയാം, രാജാവായിട്ട് പരീക്ഷിത് മഹാരാജാവ് രാജാവായിട്ട് നാടുവാണ സമയത്ത് രാജാവ് ആരെ കണ്ടുമുട്ടിയിരുന്നില്ല? ശുഗദേവ മഹർഷിയെ കണ്ടുമുട്ടിയിരുന്നില്ല. പക്ഷെ ഇപ്പോ അദ്ദേഹത്തിന് ഒരു ആവശ്യം വന്ന സമയത്ത് ആവശ്യകത നേരിട്ടപ്പോഴാണ് ഇവിടെ ആര് വരുന്നത്? ശുഗദേവ മഹർഷി വരുന്നത്. അപ്പൊ അടുത്ത ശ്ലോകത്തിലെ അതീന്ദ്രിയവാദിയുടെ പ്രവർത്തന രീതികളെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्ण हरे कृष्ण माताजी, प्रणाम माताजी। हरे कृष्ण प्रणाम അതുകൊണ്ടാണ് പിന്നെ പെടുത്തത്. ഇന്ന് നമ്മള് ജയ മാതാജിയുടെ ഹസ്ബൻഡിന്റെ സുരേഷ് പ്രഭുവിന്റെ ബർത്ത്ഡേ ആണ്. പിന്നെ വന്നിട്ട് ലീല മാതാജിയുടെ പേരക്കുട്ടി ദിദിയുടെ ജന്മദിനാണ്. അപ്പൊ നമുക്ക് രണ്ടു പേർക്കും വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ ഹരേ രാമ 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 ഹരേ ആശംസകളും നേരും. പൂർണിമയാണ്, നമുക്കറിയാലോ ഗുരുപൂർണിമയാണ്. പിന്നെ വന്നിട്ട് വേറൊരു വിശേഷമുണ്ട്, ചാതുർമാസ്യം. ഇന്ന് 29-ാം തീയതി അല്ലേ? ചാതുർമാസ്യം തുടങ്ങാണെന്ന്. ഒരു മാസം എല്ലാവരും ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ചാതുർമാസ്യം എടുക്കാൻ സാധിക്കുന്നവർക്ക് എടുക്കാം. ഈ ഒരു മാസം നമുക്ക് പച്ച ഇലക്കറികൾ ഉപയോഗിക്കില്ല നമ്മൾ ഒരു മാസം, അങ്ങനെയാണ്. അപ്പൊ പറ്റുന്നവർക്ക് ചെയ്യാം, നിർബന്ധമില്ല. അല്ലെങ്കിൽ ലാസ്റ്റ് 5 ദിവസം അങ്ങനെ എടുത്താലും മതി, നമുക്ക് നോക്കിയിട്ട് പറ്റുന്ന പോലെ. അപ്പോ കയറാൻ പറ്റുന്നതാണെങ്കിൽ ലീല മാതാജിയും ജയ മാതാജിയും അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഈ 4 മാസം കുറച്ചും കൂടി എല്ലാവരും ആചാര്യന്മാര് സന്യാസിമാര് അവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കഠിനമായിട്ട് നമുക്ക് ആത്മീയമായിട്ട് പുരോഗതി ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി കഠിന വ്രതങ്ങൾ എടുക്കുന്ന സമയമാണ്. ഇപ്പൊ ഈ 4 മാസത്തിൽ സാധാരണ സന്യാസിമാരൊക്കെ ഒരു സ്ഥലത്ത് തന്നെ അവരിങ്ങനെ യാത്രകളൊന്നും ഇല്ലാതെ അവരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരല്ല, അവരെവിടെയും പോവാതെ ഒരുത്തിൽ തന്നെ നിന്നിട്ട് 4 മാസം ഒരു സ്ഥലത്ത് തന്നെ നിന്ന് അവര്